ചാലഞ്ച് പാർട്ട് 2 ആയിട്ടാണ്. മുമ്പ് നമ്മളൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിട്ട് ഈ ടീസിങ് ചാലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്തതിന് ശേഷം എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്, നന്നായിട്ട് എന്നൊക്കെ കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ, ടീസിങ് ചാലഞ്ച് പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് പോയി കാണാം. അപ്പോൾ ഇതിന്റെ പാർട്ട് 2 വേണം എന്ന് പറഞ്ഞിട്ട്, ടീസിങ് ചാലഞ്ച് പാർട്ട് 2 വേണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വിസ്പർ ചാലഞ്ച് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് എൻ്റെ ഫ്രണ്ടിനായിട്ട്. അപ്പോൾ ഓളായിട്ട് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഓളെ വിളിച്ചപ്പോൾ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടിട്ട് ഓൾക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ തന്നെ ഇരുന്നിട്ടാണ് ടീസിങ് ചാലഞ്ച് പാർട്ട് 2 ചെയ്യുന്നത്. അപ്പോൾ മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് സോപ്പും മുളക് പൊടിയും അതുപോലെ തന്നെ ഇയർബഡ്സും ആണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മളുടെ വേപ്പില, അതുപോലെ തന്നെ ചകിരിയില്ലേ നമ്മളുടെ, അതാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് സ്നീസിങ് ചാലഞ്ച് പാർട്ട് 2 ചെയ്യാൻ പോകുന്നത്. റോഡ് സൈഡാണ് കേട്ടോ വീട്, അതുകൊണ്ടിട്ട് വണ്ടിയുടെ ശബ്ദം അതുപോലെ തന്നെ കപ്പലണ്ടിക്കാരൻ പോയ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. സോറി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ഇതാണ്ട് ചകിരി. നോക്കാം. നോക്കട്ടെ. ഇക്കിളിയോ തുമ്മല് വന്നില്ല കേട്ടോ. ഒന്നും കൂടി നോക്കാം. ഇങ്ങനെ മടക്കിയിട്ട് ചെയ്യുന്നുണ്ട്. വേറെ നോക്കട്ടെ. തുമ്മല് വന്നില്ല കേട്ടോ. ഇത് വെച്ച് ചെയ്തിട്ട്, ചകിരി വെച്ച് ചെയ്തിട്ട് തുമ്മല് വന്നില്ല. തുമ്മല് വന്നില്ല. നമുക്ക് വേപ്പില വെച്ച് ചെയ്ത് നോക്കാം. വന്നില്ല. നോക്കട്ടെ ഇപ്പോഴത്തെ കയറിപ്പോ. വന്നില്ല. നമുക്കൊന്നും കൂടി ട്രൈ ചെയ്ത് നോക്കാം. അയ്യോ, കൊറേ നേരം അവിടെ തട്ടി വീഴും. അവിടെ ഈ ഒരു മൂലയിൽ ഉണ്ടായി ഒരു പൊസിഷനിൽ വെച്ചിട്ട് അല്ലെങ്കിൽ കൊറേ നേരം ഇതാക്കുമ്പോ ഒന്നും കൂടി നോക്കട്ടെ. കേറിപ്പോ. ചകിരിക്കാരി വെച്ചിട്ട് എനിക്ക് കിട്ടിയില്ല കേട്ടോ, തുമ്പല് വന്നില്ല. ഒന്നും കൂടി നോക്കാം. ചകിരിനാരി വെച്ചിട്ട് നമുക്ക് തുമ്പലര നോക്കട്ടെ.
വന്ന് അപ്പൊ നേരത്തെ എനിക്ക് ചെയ്യാൻ അറിയാൻ പാടില്ലാണ്ടായിരുന്നു. ഒരു പൊസിഷനിൽ വെച്ചപ്പോ നമുക്ക് സെറ്റായി സാരം. അപ്പോൾ നമുക്ക് ഒന്നും കൂടി നോക്കാം. അല്ലോ മതിയില്ലേ, കിട്ടി. അയ്യോ, ഓ ഇനി നമുക്ക് ഇപ്പുറത്തെ മൂക്കിലൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അയ്യോ, ഇപ്പുറത്തിട്ടിട്ട് പറ്റുണ്ടായില്ല നേരത്തെ. നമുക്കൊന്നും കൂടി നോക്കാം. ഇക്കയാണ്. അയ്യോ, ഓക്കേ. വന്നില്ല. ഇവിടെ വന്നില്ല. ഇതിന് ഭയങ്കര ഇങ്ങനെ കൂർത്ത് നിൽക്കണോണ്ട് ഇവിടെ വേരിക്കും. ഇപ്പുറത്തെ മൂക്കിൽ വന്നില്ല. ചകിരിനാരിട്ടോക്കെ ഇപ്പുറത്തെ മൂക്കില് നോക്കട്ടെ. വരുന്നില്ല. ഈ ഒരു ഇതിലിട്ടിട്ട് മാത്രമേ എനിക്ക് തുമ്മൽ വന്നത്. നേരത്തെ ഞാൻ പാർട്ട് 1 മുളക് പൊടി, അതുപോലെ തന്നെ മുളക് പൊടി സോപ്പ് ഇട്ടപ്പോഴാണ്ട് നിർത്തുക, അതിനകത്ത് തുമ്മിയത്. പിന്നെ മുളക് പൊടി വെച്ച് ചെയ്തപ്പോൾ കുറച്ച് കയറിപ്പോയി. അതാണ് ഭയങ്കര സീനായി പോയി. എന്താണ് കുറെ പേര് ചീത്ത പറഞ്ഞിട്ടാ, ഉമ്മയൊക്കെ ചീത്ത പറഞ്ഞ് എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്താലും ഇതിന് പറ്റൂലിരുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ സീനില്ല. പിന്നെ സെറ്റാക്കി എടുത്തു. ശിരസിലോട്ടൊക്കെ കയറിപ്പോയ ആള് തട്ടിപ്പോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായത്. അപ്പൊ പാർട്ട് 2 ചെയ്യുമ്പോ എന്തൊക്കെ വെച്ചിട്ട് ചെയ്യണം എന്നാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോ വേപ്പിലന്റെ തണ്ടും അതുപോലെ തന്നെ ചകിരിനാരും യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കൊന്നും കൂടി തുമ്മി നോക്കാം. അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോ എനിക്ക് നന്നായിട്ട് ജലദോഷവും അതുപോലെ തന്നെ തുമ്മല്, പിന്നെ ലാസ്റ്റ് പനി വരെ എനിക്ക് വന്ന് എന്റെ സൗണ്ടൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നിട്ട് അത് ഭയങ്കരമായിട്ട് സീനായി പോയി. മുളക് പൊടി അതുപോലെ തന്നെ സോപ്പ് ഭയങ്കരമായിട്ട് എടുത്തെടുത്ത് പറയണമെന്ന് വെച്ചാല് ഭയങ്കര ഒരവസ്ഥയായിരുന്നു. എനിക്ക് സംസാരിക്കാൻ പോലും പറ്റില്ലായിരുന്നു. പിന്നെ എന്റെ തുമ്മല് ഇവിടെ എല്ലാവർക്കും പടർന്ന്, മോൾക്കും ഹസ്ബൻഡിനും അതുപോലെ തന്നെ ആന്റിക്ക് എല്ലാവർക്കും എന്റെ തുമ്മല് പടർന്ന്. അതന്നെ പടർന്നാണ് പകർന്നാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഈ ടാസ്ക് വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയറും ചെയ്യുക. പാർട്ട് 1 സ്റ്റീസിംഗ് ചാർജ് പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, അതുകൂടി പോയി കാണാം.